തുമ്മൽ രാവിലെ എന്തിനാ നടക്കുന്നത്? അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് തോന്നുന്നു. നമ്മുടെ മൂക്ക് നല്ലതായിട്ട് ഡ്രൈ ആയി പോകും. അപ്പം പ്രൈമറി പ്രൊട്ടക്ഷൻ ഒന്നും കിട്ടത്തില്ല. അപ്പം ഏറ്റവും ആദ്യത്തെ ഡസ്റ്റ് മൈറ്റ് ഒക്കെ വരുന്നത് മുഴുവൻ മൂക്കിലോട്ട് കയറും. പിന്നെന്താ, രാവിലെ എണീക്കുമ്പോൾ എൻവയോൺമെൻറ്റിൽ ഫുൾ ബിൽഡപ്പാ. നമ്മൾ മോഷനൊന്നും നടക്കുന്നില്ല. അത് കാരണം ഈ പോളൻസ് ഒക്കെ അങ്ങനെ തന്നെ കിടക്കുക. അപ്പം അത് നമ്മൾ എണീറ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ മൂക്കിലടിച്ച് നമുക്ക് സ്നീസിങ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ ബെഡ് ഫുൾ ഡേ നൈറ്റ് നമ്മൾ ആ ബെഡിൽ തന്നെ ലൈ ചെയ്തുകൊണ്ട് ആ ബെഡിലുള്ള ഡസ്റ്റ് മൈറ്റ്സ് നമുക്ക് രാവിലെ എണീക്കുമ്പോൾ ഒരു മോഷൻ വന്നിട്ട് നമുക്ക് തുമ്മൽ ക്രിയേറ്റ് ചെയ്യും. അപ്പം എന്താ നമുക്ക് സൊല്യൂഷൻ എന്താ ചെയ്യുന്നത്? നമുക്ക് ബെഡ് റെഗുലർലി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം നൈറ്റ് സ്ലീപ്പ് ചെയ്യുവാണെങ്കിലും പിന്നെ മോർണിംഗിൽ വേക്ക് ചെയ്യുവാണെങ്കിൽ ടൂ മച്ച് ടെമ്പറേച്ചർ ഫ്ലക്ച്വേഷൻ ആകാതിരിക്കാൻ വേണ്ടി എന്ന് പറയുമ്പോൾ എ സി ഉണ്ടെങ്കിൽ അത് എ സി ഇച്ചിരി നേരം ഓഫ് ആക്കിയിട്ട് നോർമൽ ടെമ്പറേച്ചറിലോട്ട് ആയി കഴിഞ്ഞിട്ട് പിന്നെ എണീറ്റ് മറ്റ് റൂംസിലോട്ട് പോകാൻ വേണ്ടി. ഇപ്പോൾ ഒരു ടെക്നിക്കുണ്ട്. ഇപ്പോൾ മോർണിംഗ് നിങ്ങൾ ഫേസ് വാഷ് ചെയ്യുമ്പോൾ തുമ്മൽ വരുവാണെങ്കിൽ ഇച്ചിരി തണുത്ത വെള്ളം നിങ്ങളുടെ വായിൽ ഹോൾഡ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ അത് കാരണം നിങ്ങൾക്ക് തുമ്മൽ കുറയാനുള്ള